Hãy subscribe cho kênh Ghiền Mì Gõ để không bỏ lỡ những video hấp dẫn. How is it? How is it? Wow, upa set kaya ata friends. Super nice. Hello guys, not another channel. Pudir video lalat sahaja. Guys, ini video yang kami nak buat. Kita vani dah. Ini kita vitri kaya. Jadi, saya back tyre. Saya pudir itu main di dalam tyre. Kali ni video kita video kan dua orang orang kerja. Apa masa itu saya track tyre kan nak kira. Ata new chamber size track tyre lagi kita chance. Apa angan saya tyre lagi nak kira boros salah tu. Sana stock kira. Very orang kapar nak order. Saya mana petan saya macam pudir tyre maraf ini tyre mari. Apa asa saya dengan kita tyre kita dilatar. Saya aja dok ke parin orang tyre. Aja vlog sama kaya ni video orang tyre. Aja vlog sama. Apa asa orang yang parin orang tyre tu. Ini kita tyre beranu malah. Apa asa ini kita tyre setia. Gipun saya budidat mengarah ini saya ini kita tyre setia. Gipun macam itu orang tyre. Nama ledekam mohon. Tadi ini tu. Ini tyre mati aja. Ada itu track tyre itu dah nolah beri orang. Nengen award nengen lagi aja. Nama kita first aid noka main di tu. Apa asa orang tyre. Nama kita aja. Nama kita trendram niya dah main ada tuju payen dah ini sahan orang tu. Selian orang berpindah sahaja untuk orang itu, kita beli cerun daerah ini. Inilah kita dalam dalam aduh nongki puan mana. Eja abad ni kita beri tin orang beli cerun orang daerah. Apa? Saya ni kita lenu orang itu. Lenu orang itu kita kuki kita dalam dalam puan mana. Ale. Apa ini dalam saya ni orang itu ni hari dalam kita anggota berapa. Ini bercanda tyre dekat apa beri orang. Ini kita pernah dengan itu. Biar kita friend tyre kita orang itu lagi friend tyre orang. Ada dua tyre dekat. Apa? Ada orang ini dalam video ini. Ini bercanda tyre dekat. Kita akan yang lagi dalam dalam video ini nongka mana. Okay. Kita memang kau untuk berapa ini dalam kita YouTube channel video pada dalam kita channel itu rasa kau nak subscribe ya turut bela kau nanti juga apa kan? Kita berada di sini di jalan. Okay, jom. Kisah mana, kami ke Delhi pernah ngontrol orang. Dasar orang yang pernah ada, saya naik terang ini, saya depan orang ini, korai dulu itu, naga pernah kelam pernah dan, aja pernah dan, saya pernah. Apa ini Delhi, kami kepada teriak orang, kami lepas orang ramai orang lata. Video dekam ini, video ini orang yang pernah, asal kami lepas itu, ini boleh, ini itu, ini kejauh itu. Apa ini Delhi, kami teriak. Okay, pum. Seat belt itu. Okay. Oh. Guys, mana Delhi, kami naik terang ngontrol orang. Tapi pernah naik terang sama 30-35 kilometer orang. Okay. Wow, nampak spotan ata. Play button ini nuradi height oleh ini pali ini mild carry open je unbox ini dah lalu nolah beri plan anda. Nolah beri plan dalam kami dia ata nuradi height anda ini pali anda. Abah nuradi height ini nuradi ada play button. Wow. Eja location Google Map pilih nampak pukul diri kita ata dulu kiki. Ini salah satu beran dulu. Pandai ya? Nerapu kali. Dua orang dam ni agan. Dam. Wow. Oh, bayangkan dan mana. Location letih sahaja dari mana? Location London, dari mana penggali? Oh, seri okay, ikut. Guys, nama kita aja, na location, nama kita tiri ya, na, nama kita akurat itu location nama kita tu. Ah, dan tiri nama kita ini depan di. Ini depan di, ada malam motion di lontar orang ini depan di. Ah, aduh, nak kira ni apa? Yo, guys, apa ni? Nama kita seta, kita, mungkin dulu, dua. Lain terus ni memang lagi kan? Ah, segar juga kita berjalan di sini. Kadiyo? Kadi kita orang kau pelal le? Ini ni anak lah, tu yang main. Aku ni rumah tu. Hendak sih? Wow. Hei, sama dengan saya dah kata. Hei, sama dengan orang load tyre ada kan? Ada berapa cut? Cuma tyre kan dah, urut urut tyre, dan dapat ini punya perisian dah. Okay, urut urut tyre kan dah. Di sini, nama kita trainee ni kita banyak kerana vitri ada friend tyre mana kan, tangan eh, korai tyre jossi, noki, iran korai tyre itu jiran dah. Adili, tangan orang kan dah, banyak nuti itu dan friend orang itu nuti patu nuti jodoh kan, itu jiran. Tapi ni lenu ini urut tyre orang, amal korai tyre itu jiran, adili orang, mohon orang perlu jinii, mohon orang amal berani itu untuk bawa orang lebari orang kan dah.
കുറെ നേരം തോന്നണം, കാരണം നമുക്ക് കൺഫ്യൂസ് ആവും. ഇഷ്ടം പോലെ ടയറുണ്ട്, എല്ലാം എടുത്താൽ കൊള്ളാന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം പക്ഷേ കണ്ടോ, നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആവശ്യത്തിന് ടയർ എടുത്തിട്ട് പോകാം കേട്ടോ. ഇപ്പൊ ക്രിസ്മസിന്റെ പുതിയ ഓഫർ അടപ്പുണ്ട്. അതായത് ഒരു പേർ ടയറിന് 110 മുതൽ 120, 130 ഫ്രണ്ട് ടയർ, പിന്നെ അത് കഴിഞ്ഞിട്ട് ബാക്ക് വന്നിട്ട് 160, 170, 180, 90, 100 അതെ 100 അല്ല, 200 160 മുതൽ 200 വരെ ടയർ സൈസുള്ള ബാക്ക് ടയർ അടപ്പുണ്ട്. ഇഷ്ടംപോലെ ടയർ അടപ്പുണ്ട് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് ആവശ്യമുള്ള ടയർ സൈസ് ഒക്കെ എടുക്കാം. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് 80%, 90%, 95% ടയർ ഗ്രിപ്പൊക്കെ ഉള്ള ടയറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ലല്ലോ. അതായത് ക്രിസ്മസ് ഓഫർ വന്നിട്ട് 2999 രൂപയ്ക്കാണ് ഒരു പേർ ടയർ കണ്ടിട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഫ്രണ്ടും ബാക്കും നിങ്ങൾക്ക് ആവശ്യമുള്ള ടയർ ഇവിടെ നിന്ന് ചൂസ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റയിലും പിന്നെ അപ്പം എൻ്റെ കോൺടാക്ട് നമ്പറും എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചെക്ക് ഔട്ട് കേട്ടോ. ക്രിസ്മസിൻ്റെ ഓഫറിന് മാത്രമേ ഈ ഒരു റേറ്റ് ഉള്ളൂ, ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്യട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്തായാലും എൻ്റെ ടയറുകൾ തീരാതെ ഞാൻ വന്ന് രണ്ടെണ്ണം എടുത്തിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ അടിപൊളി കേട്ടോ. ബാക്കി ഒന്ന് എന്തോ കോപ്പറായ കോപ്പിക്കുന്നു. പക്ഷേ നല്ല ടയറൊക്കെ ഇല്ലേ ഇവിടെ? പിന്നെ നല്ല ടയറുണ്ട് എന്റെ വണ്ടിയിൽ. ഞാൻ എത്ര വീഡിയോ എന്റെ ചാനലിൽ ഉണ്ട്. അത് പറയാൻ പറഞ്ഞു ആശാനാണ് എനിക്ക് ടയർ ഇവിടെ ഒന്ന് കോട്ടി തന്നെ നമുക്ക് സെറ്റായിരുന്നു. നമ്മൾ ഇപ്പോൾ ഡൽഹിയിൽ 2-3 ടയർ ഒക്കെ വെച്ചിരിക്കുന്നു. ഇപ്പൊ നൈസ് എസ്കേപ്പ് ആണ്. ഞാൻ എത്ര 190 ആണ് എന്റെ കൂടെ ഉള്ളവർ 190 ആണ്. ഞാൻ 170 എടുത്തിട്ടുണ്ട്. 170 V4 ഞാൻ പറഞ്ഞു, V3 ആയാലും V4 ആയാലും 190 സൂട്ടാവും. 190 എടുത്തിട്ടാൻ പറഞ്ഞാണ്, കേൾക്കൂല. നമുക്ക് ഗ്രിപ്പുള്ള, അത്യാവശ്യം ഗ്രിപ്പുള്ള ഒരു ടയർ എടുത്ത് ആ സാധനം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എനിക്കില്ല ഇനി ഇനി വന്നിട്ട് എൻ്റെ V3 390 ടയർ നമ്മൾ എന്തായാലും സെറ്റാക്കിയിട്ടുണ്ട്. ഈ ഓഫർ ആയതുകൊണ്ട് നമ്മൾ എന്തായാലും ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അല്ലേ, നല്ല ഓഫർ അല്ലേ ഇത്? നല്ല ഓഫർ അല്ലേ? അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ ക്രിസ്മസ് ഓഫർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തായാലും വന്നതാണ് കേട്ടോ. കണ്ട ആവശ്യത്തിനുള്ള സാധനം ഇവിടെ ഒരു ലോഡ് സാധനം എന്തായാലും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗ്രിപ്പ് നോക്കി നമുക്ക് ആവശ്യമുള്ള ടയർ എടുത്തുകൊണ്ടോ കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും ഏജ് നമുക്ക് ടയർ സെറ്റ് ആയിരുന്നു. പയ്യനൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, ബ്രാൻഡ് വന്നിട്ട് മെച്ചിലറും ബ്രിഡ്ജ്സ്റ്റോണും. പിന്നെ അത് കഴിഞ്ഞിട്ട് മെച്ചിലറാണ് ഇത്. മെച്ചിലർ ഫ്രണ്ട്, ഫ്രണ്ട് ഒരു ഫ്രണ്ട് ബാക്ക് മെച്ചിലറും ഒരു ബ്രിഡ്ജ്സ്റ്റോണും കേട്ടോ. ഓക്കെ, വീട് വരെ പോണം. അതിനുവേണ്ടി നമുക്ക് അടിമക്കണ്ടെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ നിന്ന് എന്തോ കഥയൊക്കെ തള്ളി പറഞ്ഞു. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മള് ടയറും കൊണ്ട് പയ്യെ ഇവിടെ സ്കിപ്പ് പോകണം കേട്ടോ. ഓക്കെ, ഏജ ഇവിടെ വന്നിട്ടുണ്ട്. ഏജ വന്ന് നമുക്ക് ടയർ സെറ്റ് ചെയ്ത് തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ എന്തായാലും ടയർ നമ്മൾ സെറ്റ് ആക്കിയിട്ട് എന്തായാലും നമ്മൾ ഇവിടെ നേരെ തെറിക്കാൻ പോകണം. നമുക്കൊന്ന് വീത്തിരിക്കാത്ത ആ സാധനം എന്തായാലും ഇവിടെ കേട്ടോ. അപ്പൊ എന്തായാലും സെറ്റ് ആക്കാം. നമുക്ക് ടയർ ആവശ്യമുണ്ടെങ്കിൽ എന്തായാലും അശനെ കൊണ്ടായിട്ട് കേട്ടോ. ഓക്കെ, ഡേ എവിടെ എടുത്തോണോ അങ്ങോട്ട്. നമ്മുടെ ടയർ നമ്മളെടുത്തോണ്ട് നമ്മൾ എന്തായാലും തെറിക്കാൻ പോകണം കേട്ടോ. ഓക്കെ, ലെനു ഒരു ടയർ കൊണ്ടുപോകണം, നമ്മുടെ പയ്യ ഒരു ടയർ കൊണ്ടുപോകണം. കണ്ടോ നമ്മൾ 3 ടയർ. പക്ഷെ എങ്ങനെ കൊണ്ടുപോകും എന്തോ. എടാ കെട്ടി വയ്ക്കണ്ടേ ഇത്? ആ അത് തന്നെ, അവൻ്റെ പുറകെ കൂടെ ഇടും. വാ, ഒരു റോഡ് സാധനം. 3 ടയർ ഡി ആറിൽ. അയ്യോ, ഇപ്പം ചവിട്ടി ഓടിക്കും. കിച്ചണുണ്ടോ? നമ്മൾ ടയറൊക്കെ എടുത്ത് സെറ്റായിട്ടുണ്ട്. ഇനി എങ്ങനെയായാലും ഒന്ന് കെട്ടി സെറ്റാക്കി. ബ്രോ, ഒരു ചെറിയൊരു കയറുണ്ടോ? ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഈ 3 ടയറും വെച്ചുകൊണ്ടിരിക്കണം. പക്ഷേ അങ്ങനെ ടയർ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഫുള്ള് കെട്ടി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിനകത്ത് കയറ്. ഹേയ്, അതിനകത്ത് കയറാ അമ്മച്ചി. പക്ഷേ നമ്മൾ മഞ്ഞക്കിളി എടുക്കാം. മഞ്ഞക്കിളി ചാവിയ തീരിപ്പുണ്ട്. ഏജെ വിമാനമാണ്, സൂക്ഷിക്കണം. വിമാനമാണ് പൈസാനെ. നമ്മൾ ഏജൻ്റെ വണ്ടി എടുത്തോണ്ട് ഓടാൻ പോണം കേട്ടോ. എങ്ങോട്ട്? ഫ്രണ്ടിൽ നോക്കോ, എനിക്ക് ഇറങ്ങൂടോ. ഫ്രണ്ടിൽ നോക്കോ. അയ്യോ, ഇറങ്ങൂ എന്റെ മോനെ പാപം. നിന്നെ ഇനി എടുത്തിരുത്തണോ അപ്പുറത്ത്? അടുത്തതിൽ എടുത്തിരുത്തണോ? അടുത്ത വണ്ടിയിൽ ഫസ്റ്റാ പയ്യന്മാര് ടയറൊക്കെ വാങ്ങിക്കൊണ്ട് പോണ കേട്ടോ. 150 സൈസ് ടയറൊക്കെ. ഓക്കെ ഓക്കെ, ശരിയെന്നാ. പാവല്ല ഒരു ടയറിനകത്ത് കയറി ഇരിക്കുകയാണ് കേട്ടോ പാവം. പോട്ട് പോട്ട്. നമ്മുടെ ലെനു വന്നിട്ട് ടയറിനകത്താണ് ഇരിക്കുന്നത്. ടയറിനടിച്ചിട്ട് നമുക്ക് പോകാൻ പറ്റിയൊന്നുമില്ല. സേഫ് ആയിട്ടിരിക്കുകയാണോ? സേഫാണ് പാവ ലെനു. പക്ഷെ വിഴുന്നാ ഒന്നും പറ്റൂല, ഒന്നും പറ്റൂല. ഏതേരം വണ്ടിയും കൊണ്ട് നമുക്ക് തുറക്കാൻ നേരിക്കുകയാണ്. പക്ഷെ ബാക്കിൽ പയ്യൻ റിസ്ക് ആയിട്ട് കണ്ടിരിക്കുന്ന കേട്ടാ. ഗേജറ വണ്ടി എടുത്ത് അടുത്ത ഒരു ദിവസം നമുക്ക് എടുത്ത് തുറക്കാം. ഓ, നമ്മുടെ വണ്ടിയും കൊണ്ട് പയ്യെ എവിടാണ്ടോ പോയി. ഏ, എന്തു പറ്റി? ഓക്കെ, ബൈ ബൈ. ദോ പോണ്, പോട്ട് പോട്ട്.
ഗൈസേ നമ്മൾ വീഡിയോയിൽ മാത്രം കാണുന്ന ഒരു സ്പോട്ട് ഉണ്ട് കേട്ടോ, നീയ ഡാമിന്റെ ഒരു ചെറിയൊരു ഭാഗമാണ് ഇവിടെ. ഇവിടെയാണ് മറ്റേ അന്ന് എന്തോ ആക്സിഡന്റ് നടന്നത്, ഒരു പയ്യന്റെ കാലിൽ കൂടെ വണ്ടി ഒരു ബുള്ളറ്റ് ഒക്കെ അടിച്ച് കയറ്റില്ലേ, ആ ഒരു സ്പോട്ട് കേട്ടോ. അവിടെ നമ്മളെ ഇടിക്കുമെങ്കിൽ സീനാവും. അന്ന് ഇവിടെയല്ലേ മറ്റേ സീൻ നടന്നത്, ഒരു പയ്യന്റെ കാലിൽ കൂടെ വണ്ടി അടിച്ചേ നാട്ടുകാരൻ റോക്കറ്റുകൾ. നമുക്ക് എക്സ്പി അങ്ങനെയൊന്നുമില്ല ബ്രോ. പിന്നെ പയ്യനെ അവൻ അതിനകത്ത് ടയറിനകത്ത് ഇരുന്നല്ലേ പറഞ്ഞത്, എനിക്ക് വണ്ടി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല, ഒരു ദിവസം ഞാനടുത്തോണ്ട് ഒരു പോക്ക് പോവും. അടിപൊളി സ്പോട്ട് കേട്ടോ, ഇവിടെ വന്നൊക്കെ വൈകുന്നേരം നൈസായിട്ട് ചില്ല് ചെയ്ത് ഇരിക്കുക. പക്ഷെ നമ്മുടെ വണ്ടി പയ്യൻ വന്നിട്ട് വണ്ടി ഓടിക്കാൻ വേണ്ടി പോയി കേട്ടോ, ഏജയുടെ ഫ്രണ്ട് വന്നിട്ട്. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതിനു ശേഷം എനിക്ക് ഈ വീഡിയോ എന്തായാലും പറഞ്ഞത്. അവൻ അതിനെ എടുത്തു വെച്ചേരും. ഇവൻ എന്റെ ഷൂ എടുത്തിട്ടേ കള്ളത്തിണ്ടി ഫോട്ടോ ശരി എടുത്തു കൊടുത്തേ. അത് തന്നെ അവൻ ശരിയാവൂല, എന്റെ യൂണിക്ക് നഷ്ടപ്പെടുത്തി തണ്ടി. കേറാ, ക്ലോസ് ആക്കണോ, കപ്പൽ കരക്കി അടിപ്പിക്കണോ, കറിക്കോ അമ്മച്ചി. ഞാൻ ഫ്രണ്ടിലോട്ട് മാക്സിമം ഇരിക്കാം, എന്റെ മണിമണ്ഡലം ഇടിച്ച് തകർക്കല്ല് ചേർത്ത്. യോ പോയി, അപ്പൊ എന്തായാലും ശരി എന്നാ പാക്കലാം. പെരുത്ത സഹായത്തിന് നന്ദി, നമുക്ക് ടയറൊക്കെ എടുത്ത് തന്ന് സഹായിച്ചതിന് നന്ദി. ഓക്കെ പോട്ടാ ബ്രോ, കാണാം. അപ്പൊ ശരി എന്നാ. ഓക്കെ ഇവിടെ സീറ്റ് ബെൽറ്റ് ഇട്ടോ. അപ്പൊ ശരി എന്നാ. ഓക്കെ കാണാം. ഏസ് അപ്പൊ എന്തായാലും നമ്മൾ തിരിക്കാൻ പോകട്ടോ. പയ്യൻ ഒരുപാട് സന്തോഷമുണ്ട്, പയ്യൻ നമുക്ക് ടയർ സെറ്റാക്കി തന്നേല്. നമ്മുടെ വീത്രിക്കകത്ത് ആ ഫ്രണ്ട് ടയർ എടുത്തിടണം, 390 ആ ടയർ ബാക്ക് ടയർ എടുത്തിടാം. നോക്കട്ടെ, 390 വേണ്ടിട്ടാണ് ബാക്ക് ടയർ എടുത്തത്, ആ ടയർ എന്തായാലും എടുത്തിടാം. നമ്മൾ വീത്തിരിക്കകത്ത് ടയർ എടുത്തിടാൻ പോകട്ടോ, ഇത് അടുത്തൊരു ദിവസമാണ്. വാടാ ഇങ്ങോട്ട് പോട്ടാ. അപ്പം എന്തായാലും മൂന്ന് ടയർ എടുത്ത് ഇവിടെ ഉണ്ട് കേട്ടോ, നമ്മൾ കൊണ്ടുവന്നിട്ട് മൂന്ന് ടയർ ഇവിടെ ഉണ്ട്. ലെനുവിന് ഒരു മിച്ചിലറിൻ്റെ ടയർ ആവുന്ന കൊടുക്കുന്നത്, ഞാൻ ബ്രിസ്റ്റോണിൻ്റെ 110 സൈസ് 110-70 വേന ടയറാണുണ്ട്, നമ്മളെ 100 അധികം കിടക്കണം കേട്ടോ. എന്നും പറഞ്ഞിട്ട് ഇത് അപ്സൈസ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ രീതിയിലൊക്കെ മൈലേജൊക്കെ കുറയാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അത് നമ്മൾ നോക്കാനുള്ള ലുക്ക് നോക്കിയിട്ട് എടുത്ത് ഇടാനുള്ള പ്ലാനാണ് കേട്ടോ. അടുത്ത് ബാക്ക് ടയർതുകൊണ്ട് അവിടെ തന്നെ ഇരിക്കുന്നു, നമ്മുടെ കൂടെ ടയർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചേച്ചിയുടെ മാനെ കൂടെ കൂടി കേട്ടോ. നമുക്ക് എന്തെങ്കിലും പോവാം അങ്ങോട്ട്, നമ്മുടെ 390 തണ്ടിരിക്കുന്നു. ഓക്കെ പൈസ, അങ്ങനെ എന്തെങ്കിലും ടയറും ഉണ്ട്, ഇട്ടിട്ട് വരാം കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഓഫറിലെടുത്ത ടയറാണ്, ഇതിൻ്റെ റീൽ എന്തായാലും നമ്മൾ ഇൻസ്റ്റയ്ക്ക് അത് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നിട്ട് ഒരുപാട് പേര് ചോദിക്കണമുണ്ട്, ഇത് വന്നിട്ട് ഒരുപാട് സൈസ് കൂട്ടി കഴിഞ്ഞാൽ വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് കാര്യം ചോദിക്കണമുണ്ടായിരുന്നു. പ്രശ്നം ഉണ്ടോയെന്ന് ചോദിച്ച് കഴിഞ്ഞാൽ മൈലേജ് ചെറിയ രീതിയിൽ ഡ്രോപ്പാവും, വണ്ടി പിടിച്ച് പെർഫോമൻസ് ഇച്ചിരി ഡ്രോപ്പാവും. അപ്പോൾ അതുകൊണ്ട് ഒരു 140 കിടക്കണമെങ്കിൽ ഒരു 160-170 അതിനകത്തൊക്കെ കിട്ടും ആദ്യം കേട്ടോ. അപ്പോൾ തീരെ വലുതൊക്കെ 140 ഉള്ളതിൽ 190 എടുത്തിട്ട് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള പ്രശ്നങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അത് എടുത്തിട്ട് കഴിഞ്ഞാൽ ലുക്ക് ഭയങ്കര ലുക്കായിരിക്കും, പക്ഷേ മൈലേജ് ഡ്രോപ്പ് വരും, പെർഫോമൻസിന് ഡ്രോപ്പ് വരും. അപ്പോൾ അതൊക്കെ അതേമാതിരിയുള്ള പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഫേസ് ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല, ധൈര്യമായിട്ട് ആ സാധനം എടുത്തിടാം കേട്ടോ. ഇത്രയൊക്കെയുള്ളൂ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് പേര് അത് ചോദിക്കണമുണ്ട്. ഓക്കെ അപ്പോൾ എന്തായാലും ഈ ടയർ നമ്മൾ ചെന്നിടാൻ പോകണം കേട്ടോ. ഫ്രണ്ട് ടയർ നമ്മൾ അപ്പോൾ തന്നെ എടുത്തിട്ടിരുന്ന ആ ടയർ ഏകദേശം ഒരു പരുവായി, അതും ഏകദേശം ഒരു 10-25,000 കിലോമീറ്ററിന് മുകളിലോട്ട് ഓടി കേട്ടോ ഫ്രണ്ട് ടയർ വന്നിട്ട്. ഈ വീഡിയോ വന്നിട്ട് ക്രിസ്മസ് കഴിഞ്ഞിട്ടായിരിക്കും വരാൻ പോണത്, പക്ഷേ നേരത്തെ ഷൂട്ട് ചെയ്തായിരുന്നു കേട്ടോ. ഇതിനിടയിൽ കുറേ വീഡിയോ ഒക്കെ വരുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് എന്തായാലും കേട്ടോ കുറച്ച് ഡിലേ പറഞ്ഞു. ക്രിസ്മസ് സ്പെഷ്യൽ വീഡിയോ ഇടണോ വേണ്ടോ എന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, അത് തീരുമാനം നമുക്ക് എന്തായാലും സെറ്റാക്കാം കേട്ടോ. വേണ്ട എന്നുള്ള തീരുമാനത്തിലാണ്ടിരിക്കണത്, ഭയങ്കര ശോകം അതൊന്നും പറഞ്ഞ് നിങ്ങളെ ഷോക്ക് അടിപ്പിക്കണില്ല. പക്ഷേ പിന്നെ ഈ വീഡിയോ വന്നിട്ട് ക്രിസ്മസ് കഴിഞ്ഞിട്ടായിരിക്കും ഒരു പക്ഷേ നിങ്ങൾ കാണണം. പക്ഷേ എന്നാലും ഡിസംബർ തീരുന്നവരെ എന്തായാലും ഈ ഓഫറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ടയർ പോയി ചൂസ് ചെയ്ത് എടുക്കാവുന്നതാണ്, അവിടെ പോയി നല്ല ടയർ നോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടയർ നോക്കി നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. പക്ഷേ നമ്മൾ പയ്യൻ്റെ ഷോപ്പ് എടുത്ത് കേട്ടോ, എത്രയും പെട്ടെന്ന് പോകാൻ തോന്നുന്നു, വേറെ വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട്. ചൊറിയും കുത്തിയിരിക്കുന്ന പെട്ടെന്ന് എടുത്തിരും, ഉറക്കം പറഞ്ഞാടേ ടയർ എടുത്തെറിയണ. ഇപ്പം നോയിക്കോ പൈസണ്ട ഫ്രണ്ട് ടയർ കണ്ടോ, ഈ ഒരു സൈഡ് ഗ്രിപ്പ് ഫുള്ള് തീർന്നു, മറു സൈഡ് ഒരു പൊടിക്കേ ഉള്ളു കേട്ടോ. അത് വൺ സൈഡ് തേയാണ് നമ്മുടെ ഇന്ത്യൻ റോഡിൻ്റെ ആ ഒരു സെറ്റപ്പ് കാരണം. നീ ചുമ്മാ ഇരിക്കുന്ന ഞാൻ മനസ്സിലാക്കിയിട്ടെ വീട്ടിലിരുന്ന്, അതാണ് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ വന്നത്. പിടിക്കണോ, എന്നാളുണ്ട്.
ചരിക്കണോ? പിടിച്ചോ അമ്മജി. എവിടെ എവിടെ? അവിടെ എവിടെയല്ലേ? നില്ല നില്ല, അങ്ങനെ പിടിക്കല്ലേ. നില്ല, ഞാൻ ഫ്രണ്ട് കുത്തിപ്പോക്കി തരാം, അതൊക്കെ ഞാൻ ഇപ്പം ചെയ്തുതരാം. എന്നാ അയ്യ, എവിടെ വാങ്ങി പോയാ? കണ്ടാ ഇങ്ങനെയാണ് വിളിക്കാറുള്ള ഫ്രണ്ട് പൊങ്ങണ കണ്ടാ. ആ അണ്ണന് പറഞ്ഞു പറയാ, അവൻ വാവളന്താ ടയർ ഇടയിട്ടുണ്ട്. വയ്ക്കട്ടാ, ഇനി കണ്ടുകൂടാ, നീയാണ് വയ്ക്കാൻ മതിയാ, ഇരിക്കോ. ഇതാണ് കട്ടപ്പുറത്തെന്ന് പറയണ അല്ലേ. അയ്യോ, ടയർ കൊണ്ടു പോകണം. അതെ അതെ, ഈ ടയർ നീ എടുത്തോ, ഞാൻ ഒന്നും പറയില്ല. വാവ്, സീറ്റിംഗ് ആയി. ആയല്ല, ക്ലിയറാ? എയർ എയർ, നമുക്ക് കാറ്റ് മതി. ഓക്കെ, എന്തറാ നോക്കണേ, തൃക്കണ്ണ വെച്ച്. ലീക്കാടായി, ഓക്കെ വയ്ക്കട്ടാ. നിലത്തിറങ്ങിയിരിക്കണം. ഇപ്പം സെയിം സൈസ് തന്നെ കേട്ടോ, 110 പറയും, 150 ബാക്കിൽ കിടക്കണം. വലിയ സീനൊന്നുമില്ല. നമ്മൾ ഫ്രണ്ടിൽ 100 ഇട്ടിട്ട് ബാക്കിൽ 180 ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ശോകമായിരിക്കും കേട്ടോ. വാരാനൊക്കെ ചാൻസ് ഉണ്ട്. മറ്റേ അത് സെയിം പേരൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ വലിയ സീനില്ല. ഓക്കെ പോട്ടോ. അപ്പം ശരിയെന്നാ, പെരുത്ത സഹായത്തിന് നന്ദി. ഓമ്പോ അണ്ണ, പിന്നെ ഇടിച്ച് 100 കൊണ്ടുപോയാൽ പോട്ടാ. അതെ, ബ്രാക്ക് കിട്ടുവാടായി പോട്ടാ. ഇപ്പൊ ശരിയെന്നാ. വാ, ഉപ്പ സെറ്റ് ആയിട്ടോ ഫ്രണ്ട്, അല്ലെങ്കിൽ ഒരു പിടുത്തം പോലത്തെ ഒരു ഫീൽ ഒക്കെ തോന്നി. പിന്നെ ഇതേമാതിരി ടയർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ടയർ മാറാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ, അതായത് ടയർ വാങ്ങണടുത്ത് തന്നെ നിങ്ങൾക്ക് ടയർ ഇട്ട് നമുക്ക് സെറ്റായി പോകാം കേട്ടോ. അവിടെ അടുത്ത് തന്നെ ഷോപ്പുണ്ട്. അപ്പം അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം എന്തായാലും ഇത്രയൊക്കെ ഉള്ള വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്തായാലും വണ്ടിക്ക് അത് സെറ്റാക്കി. പിന്നെ ബാക്ക് ടയറിന് എന്തായാലും ഏതെങ്കിലും ഒന്നിൽ തീരെ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിലെന്തായാലും ആ ടയർ ഇടൂല. ആ ടയർ ഇത് ഇതിലെന്തായാലും കുറേ കാലത്തേക്ക് എന്തായാലും തീരെയില്ല. മറ്റേ 390 അത് ചിലപ്പോൾ പെട്ടെന്ന് തീരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനകത്തായിരിക്കും ബാക്ക് ടയർ എടുത്തിട്ടാൻ പോണത്. പിന്നെ വേറെണ്ണം ഇരിക്കുന്നത് RS വേണ്ടിയിട്ട് നമ്മുടെ ലെനു വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ട്രാക്ക് ടയർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാം, ആശാനെ കോൺടാക്ട് ചെയ്യാം. December 31 എന്തായാലും ഉണ്ടാവും കേട്ടോ. പിന്നെ സ്റ്റോക്ക് ഔട്ട് ആയി കഴിഞ്ഞാൽ നമ്മൾ രണ്ടിലെയുള്ള കോൺടാക്ട് നമ്പർ എടുത്ത് മാറ്റും. പിന്നെ ഇൻസ്റ്റയിൽ ട്രാക്ക് ഫാം എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാ പേജ് ഉണ്ട്. ആ പേജിനകത്ത് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഓഫർ ഇല്ലാതെ നിങ്ങൾക്ക് അല്ലാതെ എടുക്കാൻ പറ്റും കേട്ടോ. ഓഫർ എന്തായാലും December 1 ഉള്ളൂ. നിങ്ങൾക്ക് പുറത്ത് എടുക്കുന്നതിനേക്കാളും റേറ്റിൽ എന്തായാലും കുറച്ച് റേറ്റ് കുറഞ്ഞ് നിങ്ങൾക്ക് എന്തായാലും കിട്ടും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം ഇൻസ്റ്റയിലെ ട്രാക്ക് ഫാം എന്നാണ് കേട്ടോ. എന്തായാലും ഒരുപാട് സപ്പോർട്ട്, ഒരുപാട് സന്തോഷം. നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടാൻ ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്തൊരു മെക്കാണെന്ന് പറയും. ബൈ ബൈ. ശരിയെന്നാ, പോയി.